ഹായ് ഫ്രണ്ട്സ്, അർജുൻ Airgunsന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എയർ റൈഫിൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ് ഡയാന. ജർമ്മനിയിലാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. ആ ഡയാനയുടെ 350 Magnum Panther എന്ന എയർ റൈഫിളാണ് ഞാൻ പുതിയതായിട്ട് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് വയനാട്ടിലാണ്. എയർ റൈഫിളുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. കൊറിയർ സർവീസും അവൈലബിൾ ആണ്. നമുക്ക് ഈ ഗണ്ണിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ബാരൽ ലെങ്ത് വരുന്നത് 19.5 ഇഞ്ചാണ്. ഓവറോൾ ലെങ്ത് വരുന്നത് 48 ഇഞ്ചാണ്. 1200 FPS ആണ് ലോങ് റേഞ്ച് പെല്ലറ്റ്സിൽ ഇതിന് പവറായിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഹെവി ഗ്രെയിൻ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള പെല്ലറ്റ്സിന് 1070 feet/second ആണ് പവർ വരുന്നത്. പിന്നെ ഫ്രണ്ട് സൈറ്റ് വരുന്നത് ഫൈബർ ഒപ്റ്റിക് ഫ്രണ്ട് സൈറ്റ് ആണ്. അതേപോലെ തന്നെ മെറ്റൽ റിയർ സൈറ്റ് ആണ് ഇതിലുള്ളത്. ഈ ഫൈബർ ഒപ്റ്റിക്കൽ ഫ്രണ്ട് സൈറ്റിന് വേണ്ടിയുള്ള വിഷൻ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് തന്നെ റിയർ സൈറ്റിലൊരു ഗ്രീൻ ഇത് കൊടുത്തിട്ടുണ്ട് നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 11 mm സ്കോപ്പ് റെയിലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ട്രിഗർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TO6 ട്രിഗറാണ്. 2 സ്റ്റേജ് അഡ്ജസ്റ്റബിൾ ട്രിഗറാണ്. സേഫ്റ്റി വരുന്നത് ഓട്ടോമാറ്റിക് സേഫ്റ്റിയാണ്. നമ്മുടെ പ്രീമിയം മോഡൽസിലെല്ലാം ഉള്ളതുപോലെ തന്നെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ സേഫ്റ്റി വരുന്നത്. ബട്ട് വരുന്നത് സിന്തറ്റിക് ബട്ടാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഗ്രിപ്പെല്ലാം ഉള്ള സിന്തറ്റിക് ബട്ടാണ്. 3.700 ഗ്രാമാണ് ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത്. അപ്പം നമുക്കിതിൻ്റെ ആക്യുറസി നമുക്കൊന്ന് നോക്കാം.